Dear friends, വീണ്ടും ഒരു ICDS സൂപ്പർവൈസർ തസ്തിക വിളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു എക്സാം നടന്നതേ ഉള്ളൂ അല്ലേ? നിങ്ങൾ ഒരുപക്ഷെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമുക്കൊരു ബാച്ച് ഉണ്ടായിരുന്നു, 100-ലധികം ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തന്നെ ആ ഒരു എക്സാം എഴുതി റിസൾട്ട് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും ഈ ഒരു ICDS സൂപ്പർവൈസർ തസ്തികയിലേക്ക് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, എത്രയാണ് ഏജ് ലിമിറ്റ്, എന്താണ് ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സോ വീഡിയോ ത്രൂ ഔട്ട് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പൊ നോക്കാം. ഇത് ഗസറ്റ് ഡേറ്റ്, പ്രസിദ്ധീകരിച്ച ഡേറ്റ് 16/5/2022 ആണ്. ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 22/6/2022 ആണ്. അതായത് അടുത്ത മാസം 22-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനുള്ള സമയമുള്ള ഒരു വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി ഇത് നോക്കിയാൽ കാറ്റഗറി നമ്പർ 149/2002 ആണ്. അതാണ് ഈ ഒരു ICDS സൂപ്പർവൈസറിന്റെ കാറ്റഗറി നമ്പർ വിളിച്ചിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് നമുക്കറിയാം, വിമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നെയിം ഓഫ് ദ പോസ്റ്റ് സൂപ്പർവൈസർ ICDS. സ്കെയിൽ ഓഫ് പേ നോക്കിക്കേ, ഏറ്റവും നിങ്ങളെ ഏറ്റവും കൂടുതൽ മോഹിപ്പിക്കുന്ന സ്കെയിൽ ഓഫ് പേ ആണ് കൊടുത്തിരിക്കുന്നത്. എത്രയാണ്? 37,400 മുതൽ 79,000 രൂപ വരെ. ഇത് റിവൈസ് ചെയ്യുന്നതിന് മുമ്പുള്ളതാണ് കേട്ടോ. ഇപ്പോഴത്തെ സാലറി റിവൈസ്ഡ് ആണ്, അതായത് ഇതിനും കൂടുതലാണ് ലഭിക്കാൻ പോകുന്നത്. ഇത് അതിന് മുമ്പുള്ള പേ ആണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. എങ്കിലും ബേസിക് പേ എന്ന് പറയുന്നത് 37,400, 37,400. അപ്പൊ ഇനി എന്തായാലും 40,000 കുറയാത്ത ഒരു സാലറി ആയിരിക്കും നിങ്ങൾക്ക് തുടക്കത്തിൽ ലഭിക്കാൻ പോവുക. അടിപൊളി പോസ്റ്റ് ആണ് അല്ലേ? ഇനി നമ്പർ ഓഫ് വേക്കൻസീസ് ഇപ്പം നിലവിൽ 2 റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിലും ബാക്കിയുള്ളതെല്ലാം ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് എന്തായാലും ഒരു ലിസ്റ്റ് നിലവിൽ വരുന്നതിന് മുൻപുള്ള വേക്കൻസീസ് അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിയുമ്പോൾ വേക്കൻസീസിന്റെ എണ്ണം കൂടും. ഓക്കെ, ഇനി നമുക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നോക്കാം. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഫ്രം വുമൺ അംഗൻവാടി വർക്കേഴ്സ് വിത്ത് നോട്ട് ലെസ് ദാൻ 10 years ഓഫ് എക്സ്പീരിയൻസ് ആസ് അംഗൻവാടി വർക്കർ. കഴിഞ്ഞ തവണത്തെ നമ്മുടെ എക്സാമിന്റെ അതേ രീതിയിലുള്ള ഒരു എക്സാമാണ്. അതായത് 10 വർഷം അംഗൻവാടി ടീച്ചറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടാവുക. ഓക്കെ, നിങ്ങൾ 10 വർഷമായിട്ട് അംഗൻവാടി ടീച്ചറാണോ? ഇനി ഒരു ക്വാളിഫിക്കേഷൻ കൂടി പറയുന്നുണ്ട്, അതുപോലെ തന്നെ മസ്റ്റ് നോട്ട് ഹാവ് completed 50 years of age as on 1/1/2022. അതായത് 1/1/2022 ആകുമ്പോൾ 50 വയസ്സ് കവിയാൻ പാടില്ല. ഒരു വിഭാഗത്തിനും ഏജ് റിലാക്സേഷൻ ഇല്ല. സാധാരണ നമ്മൾ ഒരു PSC എക്സാം പഠിക്കുമ്പോൾ ഇപ്പൊ SC ST OBC വിഭാഗങ്ങൾക്ക് ഏജിന്റെ കാര്യത്തിൽ കുറച്ച് റിലാക്സേഷൻ ഉണ്ടാവും. ഇവിടെ അങ്ങനെയില്ല. 50 വയസ്സ് മാക്സിമം ഏതൊരു വിഭാഗത്തിനാണെങ്കിലും 50 വയസ്സാണ് ഈ ഒരു 1/1/2022 ആകുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. അപ്പൊ 2 ക്രൈറ്റീരിയ മനസ്സിലായല്ലോ. 10 വർഷം അംഗൻവാടി ടീച്ചറായിട്ട് പ്രവൃത്തി പരിചയം ഉണ്ടാവണം, 50 വയസ്സ് കഴിയാൻ പാടില്ല. ദെൻ അടുത്തത് ക്വാളിഫിക്കേഷൻ നോക്കിക്കെ, ഇവിടെ ആയിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചൊരു പ്രശ്നം വരാൻ പോകുന്നത്. ഈ കഴിഞ്ഞ എക്സാം എന്ന് പറയുന്നത് 10th ലെവലുള്ള എക്സാം ആയിരുന്നു. അതായത് ICDS സൂപ്പർവൈസറിന്റെ 10-ാം ക്ലാസ് മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എഴുതാൻ കഴിയുന്ന എക്സാം ആയിരുന്നു കഴിഞ്ഞ തവണ നടന്നത്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട് ഡിഗ്രി ഇൻ എനി സബ്ജക്ട് ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ 10 വർഷം അംഗൻവാടി ടീച്ചർ ആയിരുന്നാൽ മാത്രം പോരാ, ഡിഗ്രിയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഡിഗ്രി ഉള്ള 10 വർഷം സേവന പരിചയമുള്ള അംഗൻവാടി ടീച്ചറാണോ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അടുത്ത ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. 10 years ഓഫ് എക്സ്പീരിയൻസ് ആസ് അംഗൻവാടി വർക്കർ അണ്ടർ ICDS ഡിപ്പാർട്ട്മെന്റ്. ICDS ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ അംഗൻവാടി വർക്കർ ആയിട്ട് 10 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഇത്രയും കാര്യമുള്ളൂ. ഈ രണ്ട് കാര്യം നിങ്ങൾക്കുണ്ടോ, നിങ്ങൾക്ക് ഈ പോസ്റ്റ് അപ്ലൈ ചെയ്യാം. ഏറ്റവും വലിയൊരു അവസരമാണ്, ഒരു സുവർണാവസരമാണ്. കാരണം എന്താണെന്നറിയാമോ, ഈ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മുടെ കേരളത്തിൽ വളരെ കുറവായിരിക്കും, ശരിയല്ലേ? എനിക്ക് തോന്നുന്നു മിക്കവരും ഒരു 10th അല്ലെങ്കിൽ +2 ആയിരിക്കും ക്വാളിഫിക്കേഷൻ. അതല്ല, ഡിഗ്രിക്കാർ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ ഈ 10 years എക്സ്പീരിയൻസ് വരുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എങ്കിൽ എത്രയും വേഗം നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക 10 years എക്സ്പീരിയൻസും അതോടൊപ്പം ഡിഗ്രിയും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇതിന്റെ സിലബസ് ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. സൈക്കോളജി ആൻഡ് മെത്തഡോളജി ഭാഗം നല്ല രീതിയിലാണ് ചോദ്യങ്ങൾ വരിക. കഴിഞ്ഞ തവണത്തെ നമ്മുടെ ക്വസ്റ്റിനിലും ഇതേ രീതിയിലായിരുന്നു. സൈക്കോളജി
പാട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിച്ചിട്ടാണ് വരിക. ചൈൽഡ് സൈക്കോളജി, അതായത് നിങ്ങളുടെ ആ ഒരു അംഗൻവാടി പ്രായത്തിലുള്ള കുട്ടികളെ കുറിച്ചുള്ള അവരുടെ ഗ്രോത്ത്, ഡെവലപ്മെന്റ്, അവരുടെ മനഃശാസ്ത്രം, അതാണ് പ്രധാനമായിട്ടും വരിക. അതുപോലെ തന്നെ ഫിലോസഫി പാർട്ടിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ വരും. അതായത് കുറേയധികം വിദ്യാഭ്യാസ വിദഗ്ധന്മാരുണ്ട്, ഗാന്ധിജിയും ടാഗോറും ജോൺ ഡ്യൂയും, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ധാരാളം ചോദ്യങ്ങൾ വരും. അപ്പൊ ആ ഒരു പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഹയസ്റ്റ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, സയൻസ് ഉണ്ടാവും. അതായത് സയൻസ് തന്നെ ഇപ്പൊ ആരോഗ്യം, അതുപോലെ പൊതുജനാരോഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും ഇമ്പോർട്ടൻസ് കൂടുതൽ. അതുപോലെ തന്നെ ജി കെ പാർട്ട് ഉണ്ടാവും. അപ്പൊ സിലബസ് കൃത്യമായിട്ട് പി എസ് സി സൈറ്റിൽ വരുന്നതനുസരിച്ച് നമ്മൾ അത് എന്തൊക്കെയാണ് അതിലെ വിവരങ്ങളിൽ നിന്ന് നമ്മൾ അറിഞ്ഞ് പഠിക്കണം. പക്ഷേ സിലബസിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾക്ക് പണ്ട് നടന്നുകൊണ്ടിരുന്ന നമ്മുടെ ഒരു പി എസ് സിയുടെ എക്സാമിന്റെ പാറ്റേൺ ഉണ്ട്. ഇതിന് മുൻപ് നടന്ന ഐ സി ഡി എസ് സൂപ്പർവൈസർ തസ്തികയുടെ സിലബസ്, അതനുസരിച്ച് തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ക്ലാസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഫ്രീ സെഷൻ നമ്മൾ നടത്തുകയാണ്. ഈ വരുന്ന വീക്കിൽ തന്നെ നമുക്ക് ആ ഒരു ഫ്രീ ലൈവ് സെഷൻ ഉണ്ടാവും. അതായത് ആ ഒരു ലൈവ് സെഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ഈ രണ്ട് യോഗ്യതയുള്ളവർക്ക് തീർച്ചയായും പങ്കെടുക്കാം. അതായത് 10 വർഷം അംഗൻവാടി ടീച്ചർ ആയിരിക്കണം, അതോടൊപ്പം ഡിഗ്രിയും നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫ്രീ ലൈവ് ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതിൽ എങ്ങനെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, സിലബസ് എങ്ങനെയാണ്, ജി കെ ഭാഗം എത്രത്തോളം പഠിക്കണം, കറണ്ട് അഫയർ എത്രത്തോളം പഠിക്കണം, സയൻസ് എത്രത്തോളം പഠിക്കണം, ഇംഗ്ലീഷും മാത്സും ഉണ്ടോ, സൈക്കോളജി എങ്ങനെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ റെഡിയല്ലേ? എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ഇതൊരു നല്ല സുവർണ അവസരമാണ്. നല്ല സാലറി സ്കെയിലുള്ള ഏറ്റവും നല്ലൊരു പോസ്റ്റ് തന്നെയാണ് ഐ സി ഡി എസ് സൂപ്പർവൈസർ എന്ന് പറയുന്നത്. സോ ഈ ഒരു വെബിനാർ പങ്കെടുക്കാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്കായിരിക്കും ഈ ഒരു ഫ്രീ ലൈവ് സെഷനിൽ പങ്കെടുക്കാനുള്ള അവസരം. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാവുക. നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു വിവരം ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ആ ഒരു വിവരം നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.